എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് അങ്ങനെ ബീറ്റർ ഒന്നുമില്ലാതെ കാപ്പുച്ചിനോ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒരു ബ്രൂവിൻ്റെ ഒരു പാക്കറ്റ് പൊട്ടിച്ചിടാം. അതിലേക്ക് 2 സ്പൂൺ പഞ്ചസാരയും 1 സ്പൂൺ വെള്ളവും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പഞ്ചസാര അലിയുന്ന വരെ നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ കുറച്ച് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നല്ല തിക്കായിട്ട് വരും, തിക്ക് ക്രീമാവും. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ആ പഞ്ചസാര മൊത്തം കോഫി പൗഡറുമായിട്ട് നന്നായിട്ട് അരിഞ്ഞ് ഒരു ലൈറ്റ് ക്രീം കളറായിട്ട് മാറും. അപ്പോഴത്തേക്ക് നമുക്ക് പാലും തിളപ്പിച്ച് വെക്കാം. പാല് തിളപ്പിക്കുമ്പം നന്നായിട്ട് പതഞ്ഞു വരുന്ന രീതിയിൽ നമുക്കതിനെ സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കൊരു കപ്പിലേക്ക് നമ്മുടെ ക്രീം വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമുക്ക് തിളപ്പിച്ച പാല് നമുക്ക് ലേശമായിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. ആ മിക്സ് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കൊരു ജസ്റ്റ് ഡിസൈനും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാപ്പുച്ചിനോ റെഡി. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.